Hello, welcome back to my channel Banu's World. Appo indha namakku oru adipoli sweet aayalo nalla kiddilan carrot laddu undakkalo nalla taste alle appo deepavalekile verunathu appo namakku vegam easy aayittulla pettanu undakkan pattana instant laddu okke undakkan pattunnundu adipoli alle appo healthy aayittulladum adhe pole thanne adhe pole thanne taste ulladum aayittulla laddu aanu idu. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ലഡുവിന് ഞാനിവിടെ ഒരു 5 മീഡിയം സൈസുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ചെറിയ രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. 5 മീഡിയം സൈസുള്ള ക്യാരറ്റാണിത്. അപ്പം ഈ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഈ ഒരു ചെറിയ ഗ്രേറ്ററിലാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ അത് രണ്ട് കപ്പൊക്കെ ക്യാരറ്റ് വരും കേട്ടോ, കപ്പളവ് പറയുകയാണെങ്കിൽ. പിന്നെ ഇതിലോട്ട് അരക്കപ്പളവിൽ തേങ്ങ ആവശ്യമുണ്ട്. ഈ ഒരു തേങ്ങ എന്ന് പറയുന്നത് അരക്കപ്പ് എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. അപ്പോൾ ഒന്ന് അലഞ്ഞിട്ടല്ലോ, അതിൻ്റെ പേരിലാണ്. അപ്പോൾ അതെടുക്കാം. ഇനി നമുക്ക് ചുവട് കെട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം ഇട്ടെടുക്കാം. അതൊന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പശു നെയ്യ് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് പശു നെയ്യ് അതിൻ്റെ അകത്ത് ഇട്ടുകൊടുക്കാം. ഇപ്പോൾ പശു നെയ്യ് വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ, അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ ഉണ്ടെങ്കിൽ അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടുകൊടുത്താലും മതിയാകും. എന്നിട്ട് അത് ചൂടാകുന്ന സമയത്ത് നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, അത് നമുക്ക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. ആ ഒരു പശു നെയ്യിൽ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ 2 മിനിറ്റ് മതിയാകും. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് വാടി വരും പശു നെയ്യിൽ. അപ്പോൾ ഇതാ 2 മിനിറ്റിന് ശേഷം നമ്മുടെ ക്യാരറ്റ് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/2 കപ്പ് പശുവിൻ പാല്, നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത പാലൊക്കെ ഇല്ലേ, ഒരു കുഴപ്പമില്ല, 1/2 കപ്പ് പാല്, 1/2 കപ്പ് പാലെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിതൊരു 5 മിനിറ്റ് വേവിക്കാനുണ്ട് നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ നമ്മൾ പാലിലാണ് ഈ ഒരു ക്യാരറ്റ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാരറ്റിൻ്റെ പച്ച ചവയൊക്കെ മാറി നല്ല ടേസ്റ്റ് ഉണ്ടാകും ഈ ഒരു ക്യാരറ്റ് ക്യാരറ്റ് ലഡു കഴിക്കാൻ. അപ്പോൾ അത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ പാലൊക്കെ വറ്റി നന്നായി നമ്മുടെ ക്യാരറ്റ് പാലിലൊക്കെ ഗ്രേറ്റ് ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പാല് കുടിക്കും. അപ്പോൾ നന്നായി വെന്തിട്ട് നമ്മുടെ ക്യാരറ്റ് നല്ല രീതിയിൽ തന്നെ പാലുമായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റോടെ തന്നെ നമ്മുടെ ഈ ഒരു ക്യാരറ്റ് നമുക്ക് വെന്ത് കിട്ടും. മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് സെറ്റായി. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് അളവിൽ തേങ്ങ, ഈ ഒരു തേങ്ങ നമ്മൾ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ തേങ്ങയും പാലും അതേപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും ഒക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങയൊക്കെ നമ്മുടെ ക്യാരറ്റിൽ നന്നായി നമ്മൾ യോജിപ്പിക്കണം. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ട നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് തന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര എടുക്കാം. അപ്പോൾ പഞ്ചസാര എടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കായി പൊടിച്ചതും അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് തന്നെ വേണമെന്നില്ല, അത് ഓപ്ഷണലാണ്, പഞ്ചസാര ആയാലും മതി. അത് 1/2 കപ്പ് ചേർക്കാം പഞ്ചസാര ആണെങ്കിൽ. മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ 1/4 കപ്പൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ മാത്രം മുഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഏലക്കയും ക്യാരറ്റും മിൽക്ക് മെയ്ഡൊക്കെ നന്നായി മിക്സ് ചെയ്ത് ഇത് നമുക്കൊരു 5 മിനിറ്റും കൂടി വേവിക്കാനുണ്ട്. അതായത് നമ്മുടെ മിൽക്ക് മെയ്ഡിലൊക്കെ ആ ഒന്ന് കുറുകി വേറണം നമ്മുടെ ക്യാരറ്റ് വിട്ട് കിട്ടുന്ന പരുവം. അതായത് 5 മിനിറ്റോടെ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിത് നന്നായി ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചാൽ മതിയാകും. അപ്പോൾ മധുരമൊക്കെ നോക്കുക, എന്താ ആവശ്യമുള്ളത്, ഇളക്കപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അതേപോലെ തന്നെ നമുക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം. അതായത് നമ്മുടെ ഈ ഒരു ചൂട് നമ്മുടെ ലഡു ഉരുട്ടണ്ടേ അല്ലേ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചൂട് മുഴുവനായിട്ടും പോകണം.
അപ്പോൾ അത് നമുക്ക് ഫാനിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ചൂടൊക്കെ പോകും. വളരെ ടേസ്റ്റിയാണ് ഈ ഒരു ക്യാരറ്റ് ലഡു. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലഡുവും കൂടിയാണിത്. അപ്പോൾ ഇതാ നമ്മുടെ ചൂട് ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അതായത് മുഴുവൻ ചൂടും പോയിട്ടൊന്നുമില്ല, എന്നാലേ ഇളം ചൂടുണ്ടെന്നാനും. ഇനി നമുക്ക് ഇതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി ആവശ്യമുണ്ട്. അപ്പം മുന്തിരി നമുക്ക് ബ്ലാക്ക് റൈസൻസും കൂടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ ഈ ഒരു മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലഡു ഉരുട്ടാൻ നമ്മുടെ കയ്യിൽ കുറച്ച് പശു നെയ് ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് എടുക്കാം, നമ്മുടെ കുറച്ച് പോർഷൻ്റെ ക്യാരറ്റിൻ്റെ മിക്സ് എടുക്കാം. എന്നിട്ട് നമ്മൾ അത് ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിക്കൊടുക്കാം. വളരെ ഈസിയല്ലേ? രണ്ട് കൈ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കുറച്ചെടുത്തിട്ട്. അപ്പോൾ ഒരു നാരങ്ങ വലിപ്പമൊക്കെ മതിയായിരിക്കുമല്ലോ, നമ്മുടെ ലഡു അല്ലേ, ഒരുപാട് വലിപ്പമൊന്നും ആവശ്യമില്ലല്ലോ, അത്യാവശ്യം വലിപ്പം മതിയായിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിൻ്റെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ലഡു പോലെ ഉരുട്ടിയതിന് ശേഷം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അത് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പം ഇത് തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ബദാമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ കണ്ടാ ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ലഡു ഇവിടെ റെഡിയായി. എന്നാൽ ഇതുപോലത്തെ ഒരു കപ്പ് കേക്കിൻ്റെ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്തുകഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ ക്യാരറ്റ് ലഡു കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ഉരുട്ടട്ടെ. എനിക്കിവിടെ ഏകദേശം 12 ലഡുവിൻ്റെ ഇതാണ് കിട്ടിയത്. അപ്പോൾ 12 പേർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ലഡുവാണ് കേട്ടോ. അപ്പോൾ ഇതാ അവസാനത്തെ ലഡുവും കൂടി ഞാനിവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പം മുഴുവനായിട്ടും ഞാനിവിടെ കപ്പ് കേക്കിൻ്റെ ആ ഒരു മോൾഡിൽ നമ്മുടെ ലഡു വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടാം ഇത് നമുക്ക് 2-3 ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം, കേടാകുമൊന്നുമില്ല. അപ്പം അപ്പോഴത്തേക്കിനെ ലഡു തീരുമല്ലോ, ഇത്ര ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ട, വേഗം തീരും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യണം. ക്യാരറ്റും പാലും പഞ്ചസാരയും വളരെ ഈസി അല്ലേ ഇതുണ്ടാക്കാൻ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയണം കമൻറ്റിലൂടെ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.